Hare Krishna, Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Ajnanati Mirandasya Jnananjana Shalakaya, Chakshurunmilitam Yena Tasmai Shri Gurave Namah, Namo Vishnu Padaya, Krishna Preshtaya Bhudale, Srimade Bhaktivedanta Swaminiti Namine, Namaste Saraswate Deve Gauravani Pracharine, Nirvishesha Shunyavadi Paschatya Deshadarine, Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Sri Sri Radha Govinda Temple ISKCON Mangalore ഈ ശോഭനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. 9ഉം 10ഉം മന്ത്രം നമ്മൾ എടുത്തു. 9ാമത്തെ മന്ത്രവും 10ാമത്തെ മന്ത്രവും അല്ലെ. എന്തായാലും ഓരോ മന്ത്രത്തിൽ എന്താ പറയുന്നത്? 9ാമത്തിൽ എന്താ, 10ാമത്തിൽ എന്താ നമ്മൾ കണ്ടത്? അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നവർ തമോനിമിഷമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. വിദ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. 1ാമത്തെ മന്ത്രത്തിൽ വിദ്യയെയും അവിദ്യയെയും താരതമ്യപ്പെടുത്തുന്നതാണ്. അവിദ്യ സംശയലേശമന്യേ അപകടകാരിയാണ്. മന്ത്രം 10 ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം കിട്ടുമെന്നും അജ്ഞതയിൽ നിന്ന് മറ്റൊരു ഫലം കിട്ടുമെന്നാണ് വിവേകികൾ പറയുന്നത്. അതെ, അപ്പൊ രണ്ട് ഫലാണെന്നാണ് നമ്മൾ കണ്ടത് അല്ലെ. ഒന്നിന് രണ്ടിനും ഒരു ഫലം കിട്ടും, ഒന്നില് രണ്ടിലും 2 ഫലാണെന്ന് കണ്ടു. ഇനി നമുക്ക് അടുത്ത മന്ത്രത്തിലേക്ക് പോകാം. 11ാമത്തെ മന്ത്രം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മന്ത്രം 11. വിദ്യാം ച വിദ്യാ ചയസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്ഥ വിദ്യായാമൃതമശ്നുതേ. വിദ്യാം ച വിദ്യാം ചയസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യായാമൃതമശ്നുതേ. ചൊല്ലാം. വിദ്യാം ച യസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിദ്യാം ച യസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്ഥ വിദ്യായാമൃതമശ്നുതേ. പ്രണാമം. ഹരേ കൃഷ്ണ. വിദ്യാം ച യസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യായാമൃതമശ്നുതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വിദ്യാം ച യസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്ഥ വിദ്യയാ അമൃതമശ്നുതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വിദ്യാം ച യസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിദ്യാം ച അവിദ്യാം ച യസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാ അമൃതമശ്നുതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിദ്യാം ച യസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്ഥ വിദ്യയാമൃതമശ്നുതേ. ഹരേ കൃഷ്ണ. വിദ്യാം ച യസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കഴിഞ്ഞു.
വിദ്യാം ച വിദ്യാം ച യസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്താ വിദ്യയാമൃതമശ്നുതേ. ഈ 11ാമത്തെ മന്ത്രത്തിൽ എന്താണ് നമ്മൾ വിദ്യയുടെ തന്നെ വിദ്യം അവിദ്യം അതിന്റെ വേറൊരു തലത്തിൽ നമ്മൾ നോക്കാണ് അല്ലെ. ഇപ്പൊ ഫസ്റ്റത്തിൽ നമ്മൾ പറഞ്ഞു രണ്ടും നമ്മൾ എവിടേക്ക് നയിക്കാണ്, അന്ധകാരത്തിലേക്ക് നയിക്കാന്ന് പറഞ്ഞു. മറ്റേ രണ്ടാമത്തെ 10ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്, രണ്ടിനും രണ്ട് ഫലാണെന്ന് കണ്ടു. വിദ്യക്ക് ഒരു ഫലം കിട്ടുന്നു, അവിദ്യക്ക് വേറൊരു ഫലാണെന്നാണ് ധീരന്മാര് പറഞ്ഞു. നമ്മൾ പറഞ്ഞു 11ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ഇത് രണ്ടും നമുക്കറിയണം. വിദ്യയെ കുറിച്ച് നമുക്കറിയണം, അവിദ്യയെ കുറിച്ച് നമുക്കറിയണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ജനന മരണത്തിന്റെ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതായത് ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് കയറ്റം സംഭവിക്കണമെങ്കിൽ, രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് എന്ത് വേണം, രണ്ടും നമ്മൾ അറിയണം എന്നാണ് 11ാമത്തെ മന്ത്രത്തില് നമ്മൾ പറയുന്നത്. നമുക്ക് നോക്കാം. വിദ്യ എന്ന് വെച്ചാല് ശരിയായ ജ്ഞാനം. ച അവിദ്യ എന്ന് വെച്ചാല് അജ്ഞാനം. ച യാതൊരുവൻ. തത് ആ എന്നാണ് അർത്ഥം. തത്ത് എന്ന് പറഞ്ഞാൽ വേദ അറിയുന്ന, ഉഭയം രണ്ടും, സഹ ഒരുമിച്ച്, അവിദ്യ അജ്ഞതയുടെ സംസ്കാരത്താൽ, മൃത്യു മരണ പരമ്പരയെ, തീർത്വ കടന്നിട്ട്, വിദ്യ ജ്ഞാന സംസ്കാരത്താൽ, അമൃതം മരണമില്ലാത്ത അവസ്ഥയെ, അശ്നുതേ അനുഭവിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്, അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോ ഈ ജ്ഞാനത്തിന്റെയും അജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ രണ്ടും ഒരേ സമയം അറിയണം. ജ്ഞാനം അറിയണം, അജ്ഞാനം എന്താണെന്ന് മനസ്സിലാകണം. അജ്ഞാനം എന്താണെന്നും ജ്ഞാനം എന്താണെന്നും മനസ്സിലാക്കിയാൽ മാത്രമാണ് ഒരാൾക്ക് എന്ത് സാധിക്കുള്ളൂ, ഈ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അറിവ് മാത്രം ഉണ്ടായാൽ പോരാ, നമുക്ക് ജ്ഞാനവും വേണം, അജ്ഞാനം അറിയണം. അജ്ഞാനം എന്താണെന്നും ജ്ഞാനം എന്താണെന്നും നമുക്ക് തിരിച്ചറിഞ്ഞാൽ മാത്രമാണ് ജനന മരണത്തിന്റെ ആ ചക്രത്തിൽ നിന്ന് നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ എന്നാണ് 11ാമത്തെ മന്ത്രത്തില് നമ്മൾ കാണുന്നത്. ഭാവാർത്ഥത്തിൽ പറയുന്നത്, മരണത്തെ ഒഴിവാക്കാൻ കഴിയാത്ത വിധം ക്രൂരമാണ് പ്രകൃതി നിയമങ്ങൾ. ആരും തന്നെ രോഗിയോ വൃദ്ധനോ ആകുവാനോ മരിക്കാനോ ആശിക്കുന്നില്ല. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ നമുക്കറിയാവുന്നതാണ് അല്ലെ. ഭൗതിക പ്രകൃതി ജന്മ മൃത്യു ജരാ വ്യാധികൾ ഇത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, ജനിച്ചാല് മരണവും മരിച്ചാല് ജനനവും ഉറപ്പാണെന്ന് പറഞ്ഞു. അപ്പൊ അതിനെ ഒഴിവാക്കാനായിട്ട് നമുക്ക് ആർക്കും സാധ്യമല്ല. കാരണം പ്രകൃതി നിയമങ്ങളാണ് അതെല്ലാം. അതെല്ലാവരും നമുക്ക് പാലിക്കേണ്ടത്, നമ്മളത് ഫോളോ ചെയ്യേണ്ടതെല്ലാം അത്യാവശ്യമാണ്. അപ്പൊ ആർക്കും രോഗിയാകാനോ വൃദ്ധനാകാനോ ആർക്കും മരിക്കാനോ ഒന്നും ആഗ്രഹമില്ല. പക്ഷെ എന്താണ്, അത് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളാണ്. അത് നമ്മൾ പാലിച്ചേ പറ്റുള്ളൂ. മരണത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുന്ന ഒന്നും തന്നെ ഇതുവരെയും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ എത്രത്തോളം പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതൊന്നും കണ്ടുപിടിക്കാനായിട്ട് ഇതുവരെ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതിനൊരു പരിഹാരം കാണാനായിട്ടും ഒരു ശാസ്ത്രത്തിനും കഴിഞ്ഞിട്ടില്ല. ഹിരണ്യകശിപു തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി അമരനാവാനുള്ള വരത്തിന് ആവശ്യപ്പെട്ടു. പ്രപഞ്ച സൃഷ്ടാവായ തനിക്ക് ഉൾപ്പെടെ മരണമുണ്ടെന്നും ഈ വരം നൽകാൻ കഴിയില്ലെന്നും ബ്രഹ്മാവ് പറഞ്ഞു. അറിയാവുന്നതാണ് അല്ലെ. നമുക്ക് ബ്രഹ്മാവിന് പോലും എന്തുണ്ട്, ആയുസ് പറയുന്നുണ്ട് അല്ലെ. ബ്രഹ്മാവിന്റെ ആയുസ്, ബ്രഹ്മാവിന് എത്ര വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുസ് അറിയോ, ഓർമ്മയുണ്ടോ? 10,000 വർഷം ഒന്നല്ല. 315.11 കോടി വർഷം അല്ലെ. എന്തോണ്, അതെ. അപ്പൊ അതായത് നമ്മൾ പറയുകയാണെങ്കിൽ എന്ത് പറയാ, നമുക്ക് ഏത് വർഷം, ബ്രഹ്മവർഷത്തില് 100 വയസ്സ് വരെയാണ് ബ്രഹ്മാവിന്റെ ആയുസ് പറയുന്നത് അല്ലെ. 100 വയസ്സാണ് പറയുന്നത്. ഇപ്പൊ 50 വയസ്സ് കഴിഞ്ഞു ബ്രഹ്മാവിന്. അതുകൊണ്ടാണ് ഇപ്പൊ മുടിയൊക്കെ നരച്ചിട്ട് നമുക്ക് കാണുന്നത്. ഇപ്പൊ ഭഗവത്ഗീതയിൽ നമ്മളത് 7ാമത്തെ അധ്യായത്തിൽ 8ാമത്തെ അധ്യായത്തിലൊക്കെ പറയുന്നുണ്ട്, കറക്റ്റ് ഫിഗർ പറയുന്നുണ്ട് എത്രയാണെന്നുള്ളത്. ഹിരണ്യകശിപു തപസ് ചെയ്തിട്ട് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ട് എന്താണ്, അമരനാകാനുള്ള വരത്തിന് ആവശ്യപ്പെട്ടു. പക്ഷെ എന്താണ്, ബ്രഹ്മാവിന് പോലും എന്തുണ്ട്, മരണമുണ്ട്. അതുകൊണ്ട് ആ വരം നൽകാനായിട്ട് ബ്രഹ്മാവിന് പോലും സാധിക്കില്ല എന്നുള്ളത് ബ്രഹ്മാവ് പറഞ്ഞു. ഭഗവത്ഗീതയില്
അതിവിടെ 8ാമത്തെ അധ്യായത്തിൽ തന്നെ 17ാമത്തെ ശ്ലോകത്തിൽ പ്രസ്താവിക്കുന്നത് അനുസരിച്ച് ബ്രഹ്മാവ് വളരെ നീണ്ട കാലം ജീവിക്കുന്നു. ഇത് അദ്ദേഹം അമരനാണെന്ന് അർത്ഥമാക്കുന്നില്ല. അപ്പൊ ബ്രഹ്മാവ് കുറെ കാലം ജീവിക്കുന്നു എന്ന് വെച്ച് അതിന്റെ അർത്ഥം എന്തല്ല, ബ്രഹ്മാവ് അമരനാണെന്നല്ല അതിന്റെ അർത്ഥം പറയുന്നത്. ഒരു മിനിറ്റ്, 8ാമത്തെ അധ്യായത്തില് 17ാമത്തെ ശ്ലോകത്തിൽ അത് പറയുന്നുണ്ട്. 3,11,40,000 കോടി വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത്. 3,11,40,000 കോടി വർഷം ആണ് ബ്രഹ്മാവിന്റെ ആയുസ്. മനുഷ്യഗണിത പ്രകാരം ഒരു ബ്രഹ്മാവിന്റെ ആയുഷ്കാലം അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ബ്രഹ്മാവിനും എന്തുണ്ട്, മരണമുണ്ട്. പക്ഷെ അതിന്റെ അർത്ഥം ബ്രഹ്മാവ് അമരനാണെന്നല്ല. ഇത്രയും വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുസ്. അത് കഴിഞ്ഞാൽ ബ്രഹ്മാവിനും എന്ത് സംഭവിച്ചേ പറ്റൂ, മരിച്ചേ പറ്റൂ. വേറെ ബ്രഹ്മാവ് പിന്നെ വരും. അപ്പൊ അങ്ങനെയാണ്. അതുകൊണ്ട് ഈ വരം കൊടുക്കാനായിട്ട് ആർക്ക് സാധിക്കില്ല, ബ്രഹ്മാവിന് സാധിക്കില്ല. അപ്പൊ ബ്രഹ്മാവ് വളരെ നീണ്ട കാലം ജീവിക്കുന്നു. ഇത് അദ്ദേഹം അമരനാണെന്ന് അർത്ഥമാക്കുന്നില്ല. ബ്രഹ്മാവ് അനശ്വരത എന്ന വരം നൽകാൻ താൻ പ്രാപ്തനല്ലെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഹിരണ്യകശിപു താൻ ഒരു മനുഷ്യനാലും മൃഗത്താലും ദൈവത്താലും 84 ലക്ഷം ജീവിവർഗങ്ങൾ ഒന്നിനാലും അതുപോലെ ഭൂമിയിലോ ആകാശത്തിലോ ജലത്തിലോ ആയുധങ്ങളാലോ വധിക്കപ്പെടരുതെന്നുള്ള വരം കൈക്കലാക്കി. അപ്പൊ ആ വരത്തിന്റെ രീതി അങ്ങോട്ട് മാറ്റില്ലേ ഹിരണ്യകശിപു എന്ത് ചെയ്തത്. കാരണം ആദ്യം പറഞ്ഞു മരണമില്ലാത്തൊരു വരം വേണമെന്ന് പറഞ്ഞു. പക്ഷെ അത് തരാൻ സാധിക്കില്ല എന്ന് കണ്ടപ്പോ എന്താ പറയുന്നത്, ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള ഒന്നിനാലും തന്നെ വധിക്കാൻ സാധിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ട് എന്താണ് ആളുടെ ബുദ്ധിക്ക് ചിന്തിച്ചുകൊണ്ട് പ്രാപ്തനാവില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഹിരണ്യകശിപു എന്താണ് മനുഷ്യനെ കൊണ്ടോ മൃഗത്തിനെ കൊണ്ടോ ദൈവത്തിനെ കൊണ്ടോ ഈ 84 ലക്ഷം ജീവിവർഗങ്ങൾ ഒന്നിനെ കൊണ്ടും തന്നെ വധിക്കാൻ പാടില്ല. അത് മാത്രല്ല ഭൂമിയിൽ വെച്ചോ ആകാശത്തിലോ ജലത്തിലോ ആയുധങ്ങൾ കൊണ്ടോ ഒന്നുകൊണ്ടും വധിക്കാൻ പാടില്ല എന്നുള്ളൊരു വരം കൈക്കലാക്കി. അങ്ങനെയാണ് ഭഗവാൻ ആരായിട്ട് അവതരിക്കുന്നത്, നരസിംഹമായിട്ട് ഭഗവാൻ അവതരിക്കുന്നത് അല്ലെ. എന്നിട്ട് എന്തുകൊണ്ടാണ് വധിക്കുന്നത്, ഏതായുധാണ് ഉപയോഗിക്കുന്നത് വധിക്കാനായിട്ട്, ഉപയോഗിച്ചുകൊണ്ട് കൊണ്ടാണ് ഉപയോഗിക്കുന്നത്. എവിടെ വെച്ചിട്ടാണ്, കട്ടിളപ്പടിമേൽ വെച്ചിട്ടാണ്, അതായത് ഉമ്മറപ്പടിമേൽ വെച്ചിട്ടാണ്. കാരണം ഭൂമിയിലല്ല ജലത്തിലല്ല ആകാശത്തിലല്ല ആയുധത്തിലല്ല, അപ്പൊ മനുഷ്യനല്ല മൃഗമല്ലാത്തൊരു രൂപത്തിലാണ് ഭഗവാൻ അവതരിച്ചിട്ട് ഹിരണ്യകശിപുവിനെ വധിക്കുന്നത്. എല്ലാ വരങ്ങളും ബ്രഹ്മാവ് നൽകിയെങ്കിലും അർത്ഥനിസിംഹവും അർത്ഥനരനുമായുള്ള നരസിംഹ രൂപത്തിൽ പരമപുരുഷനാൽ അയാൾ വധിക്കപ്പെട്ടു. അപ്പൊ എന്നിട്ടും ഭഗവാന്റെ അവതാരം വന്നിട്ടില്ല. നമ്മൾ പറഞ്ഞു നരസിംഹ അവതാരം വന്നിട്ട് വധിക്കപ്പെടാണ് ചെയ്യുന്നത്. ഭൗതികവാദികളിൽ ശക്തിമാനായ ഹിരണ്യകശിപുവിന് പോലും അമരനാവാൻ സാധിച്ചില്ല. അപ്പോൾ പിന്നെ നൈമിഷികമായ ആയുസ്സുള്ള ഇന്നത്തെ കുഞ്ഞു ഹിരണ്യകശിപുമാർക്ക് എന്തു നേടാനാകും. അപ്പൊ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണല്ലോ അത്. ഹിരണ്യകശിപുവിനെ വധിക്കാനായിട്ട് ഭഗവാൻ ആ സമയം ഒരു അവതാരം വന്നു, വധിച്ചു. അപ്പൊ പിന്നെ നമ്മളെ പോലുള്ള മനുഷ്യരുടെ അവസ്ഥ, കാരണം ഇതൊക്കെ അസുരന്മാരാണെങ്കിൽ അത്രയും ശക്തിയുള്ളവരാണ് അവരൊക്കെ. അപ്പൊ അവർക്കൊക്കെ സാധിച്ചില്ല. പിന്നെ നമ്മളൊക്കെ എന്താണ് പറയാനുള്ളത്. ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ ജ്ഞാനത്തിന്റെ ഒരു ഭിന്നമായ ശാഖയാണ്. അപ്പൊ ഭഗവാന്റെ സന്നിധിയിലേക്ക് തിരിച്ചു പോകാനായിട്ടുള്ള ഒരു പ്രക്രിയ എന്ന് പറഞ്ഞത് എന്താണ്, ജ്ഞാനത്തിന്റെ വേറൊരു എന്താ പറയുക ഒരു ശാഖയാണ്. അത് ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രങ്ങളിൽ നിന്നും പഠിക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ്, നമുക്ക് ഈ പറഞ്ഞ എല്ലാ പുസ്തകങ്ങളും നമുക്കറിയാം. ഉപനിഷത്തുകളുണ്ട്, വേദാന്ത സൂത്രങ്ങള്, ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയ ശാസ്ത്രങ്ങളിൽ നിന്ന് എല്ലാത്തിൽ നിന്നും നമുക്ക് എന്തറിയാൻ സാധിക്കും, ആ ജ്ഞാനത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ജീവസത്ത ആത്മീയ സത്തയാണ്. മാത്രമല്ല ആത്മീയ ഗേഹത്തിലെത്തിയാൽ പിന്നെ മാത്രമേ അയാൾക്ക് സന്തുഷ്ടനാവാനായിട്ട് കഴിയുള്ളൂ. അപ്പൊ ജീവാത്മാവ് എന്ന് പറഞ്ഞത് എന്താണ്, ആത്മീയമായിട്ടുള്ളതാണ്. ജീവാത്മാവിന് നിന്നില്ല ജനന മരണങ്ങളൊന്നുമില്ല. അപ്പൊ അതിന്റെ ആത്മീയമായ ഗൃഹത്തിലെത്തിയാൽ മാത്രമേ അതിന് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, സന്തുഷ്ടനാകാനായിട്ട്. ആത്മീയ ഗ്രഹത്തിലെത്തിയാൽ മാത്രമേ അതിന് സന്തുഷ്ടനാകാനായിട്ട് സാധിക്കുള്ളൂ. കാരണം ഈ ഭൗതിക ലോകത്ത് അതെങ്ങനെയാണ്, ഒരു കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട ഒരു അവസ്ഥയിലാണ്. എപ്പോഴാണോ അതിന് സ്വാതന്ത്ര്യം കിട്ടുന്നത്, അതായത് അതിന്റെ ആത്മീയ ലോകത്തിലേക്ക്, തന്റെ സ്വന്തം ലോകം ഏതാണ്, ഭഗവാന്റെ ലോകം അല്ലെ. ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് വന്നതാണ് ഈ പറഞ്ഞ ജീവാത്മാക്കളെല്ലാം. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വരുന്നത്, ഭഗവാനോട് അസൂയ തോന്നിയിട്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വരുന്നതാണ്. അപ്പൊ നമ്മൾ എപ്പോഴാണോ, ഹരേ കൃഷ്ണ,
നമ്മൾ എപ്പോഴാണ് നമ്മള് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ വരുന്നത്, അപ്പോ എന്ത് സംഭവിക്കുകയാണ് നമുക്ക്? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ ആ ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ട് നമ്മൾ മലിനമാക്കപ്പെടാണ്. അതായത് നമുക്ക് നമ്മളുടെ ആ മൂലസ്വരൂപത്തെ കുറിച്ച് നമ്മൾ മറന്നു പോവുകയാണ് ചെയ്യുന്നത്, അല്ലെ? അപ്പൊ തിരിച്ച് നമ്മളെ ഭഗവാന്റെ ലോകത്തിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ ലോകത്തിലേക്ക് എത്തിയാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുന്നുള്ളൂ? സന്തുഷ്ടി കിട്ടുന്നുള്ളൂ. പ്രകാരമാണ് നമ്മൾ വീട്ടിൽ നിന്ന് കുറെ നാള് വീട്ടിൽ നിന്ന് പുറത്തു മാറി നിന്നിട്ട് തിരിച്ച് നമ്മളെ വീട്ടിൽ വരുമ്പോ നമുക്ക് ഉണ്ടാകുന്ന ഒരു അവസ്ഥ, ഒരു സന്തോഷം, അല്ലെ? തിരിച്ച് നമ്മളെ വീട്ടിലെത്തുമ്പോ നമുക്കൊരു സന്തോഷം ഉണ്ടാവും, കുറെ നാള് നമ്മൾ മാറി നിന്നിട്ട് തിരിച്ചെത്തുമ്പോ. അതേപോലെ തന്നെയാണ് ആർക്കും? ജീവാത്മാവിനും. ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ അംശമാണ്. കാരണം ജീവാത്മാവിന്റെ മൂലസ്വരൂപം എന്ന് പറഞ്ഞാൽ ഭഗവത് സേവനമാണ്. ഭഗവാനെ സേവനം ചെയ്യാനുള്ളതാണ് ജീവാത്മാവിന്റെ എല്ലാ ആഗ്രഹം അല്ലെങ്കിൽ ലക്ഷ്യം എന്ന് പറയാം. പക്ഷെ അത് ചെയ്യണമെങ്കിൽ എവിടെ വേണം? നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് പോയാലാണ് നമുക്ക് ഭഗവാനെ സേവിച്ച് നമുക്ക് നിൽക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തില് നമ്മൾ എപ്പോഴും എങ്ങനെയാണ്? അപൂർണമായിട്ടുള്ളതാണ്, നമുക്ക് പരിപൂർണമല്ല നമ്മൾ. അപ്പൊ പരിപൂർണമാവാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യണത്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി എങ്ങനെയൊക്കെ നമുക്ക് ഭഗവത് സേവനം ചെയ്തുകൊണ്ട് തിരിച്ച് നമ്മുടെ ലോകത്തിലേക്ക് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് പോയാൽ മാത്രമേ ആ ജീവാത്മാവിന് എന്ത് നേടാൻ സാധിക്കുള്ളൂ? സന്തുഷ്ടി നേടാനായിട്ട് സാധിക്കുള്ളൂ. ഈ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി പരമപുരുഷൻ തന്റെ സാമ്രാജ്യത്തിൽ നിന്നും വിശ്വസ്ത സേവകരെ അയക്കുകയും ചിലപ്പോൾ സ്വയം എത്തുകയും ചെയ്യുന്നു. അപ്പൊ ഇത് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്യും? ചിലപ്പോ സ്വയം അവതരിക്കും, അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഭഗവാന്റെ തന്നെ പ്രതിനിധികളെ ഭഗവാൻ അയക്കും. എന്താണ് ലക്ഷ്യം? നമ്മളെയൊക്കെ തിരിച്ച് അങ്ങോട്ട് കൊണ്ടുപോകുക. അതായത് നമ്മുടെ പിതാവാണ് ഭഗവാൻ. നമ്മളിപ്പോ ഒരു കുട്ടി തല്ല് പിടിച്ചിട്ട് അല്ലെങ്കിൽ വഴക്കാക്കിയിട്ട് വീട്ടിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ അച്ഛൻ എന്ത് ചെയ്യും? കുറെ കഴിയുമ്പോ ആദ്യം കുറച്ചു നേരം അവിടെ പോയിരിക്കട്ടെ എന്ന് വിചാരിക്കില്ല, അവരൊന്ന് മനസ്സിലാക്കട്ടെ എന്ന് വിചാരിക്കും. അത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോ അച്ഛൻ എന്ത് ചെയ്യും? പിന്നാലെ വരും, വന്നിട്ട് നമ്മളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകും തിരിച്ച്. അതേപോലെ തന്നെയാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? നമുക്ക് അസൂയ തോന്നിയപ്പോ നമ്മളെ ഈ ഭൗതിക ലോകം സൃഷ്ടിച്ച് നമ്മളെ അവിടേക്ക് ആക്കി. അതിനുശേഷം നമുക്ക് എന്ത് തന്നു? ശാസ്ത്രങ്ങളും കുറെ ഗ്രന്ഥങ്ങളും വേദങ്ങളും ഒക്കെ നമുക്ക് പറഞ്ഞു തന്നു. അത് കൂടെ നമുക്ക് എന്തറിയണം? നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ മനസ്സിലാക്കുന്നവരെ ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ തിരിച്ച് ഭഗവാന്റെ ലോകത്തിലേക്ക് കൊണ്ടുപോകും, അല്ലെ? അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. കാരണം നമ്മളിപ്പോ ഭാഗവതത്തിൽ നമ്മൾ കണ്ടുല്ലേ, 2-ാമത്തെ അധ്യായത്തിൽ ലാസ്റ്റ് നമ്മൾ പറഞ്ഞു ഭഗവാന്റെ അവതാരത്തിന്റെ ഉദ്ദേശം എന്താണ്? ആ സത്വഗുണത്തിലെത്തി വിശുദ്ധ സത്വത്തിലെത്തിയിട്ടുള്ള ആ ജീവാത്മാക്കളെ ഭഗവാന്റെ ലോകത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. നമ്മൾ പറഞ്ഞു അല്ലെ? അതിനാണ്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. അല്ലാതെ ഭഗവാൻ ദുഷ്ടന്മാരെ നിഗ്രഹിക്കാൻ ഭഗവാൻ തന്നെ അവതരിക്കേണ്ട ആവശ്യമില്ല. സത്യത്തില് ആ ഭഗവാന്റെ സുദർശനക്രം മാത്രം മതി അതിന്. പക്ഷെ ഭഗവാൻ അവതരിക്കുന്ന എന്തിനാണ്? ഭഗവാനില് വിശ്വസിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഭഗവാൻ സ്വയം എത്തും, അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഭഗവാന്റെ സേവകരെ അയക്കും. എല്ലാ ജീവജാലങ്ങളും അവിടത്തെ പ്രിയ സന്തതികളും അവിടത്തെ അംശവും ഭാഗവുമായതിനാൽ ഭൗതികതയാൽ നിരന്തരമായി നമ്മൾ ക്ലേശിക്കുന്നതിൽ നമ്മളെക്കാൾ ദുഃഖിക്കുന്നത് ഈശ്വരനാണ്. അപ്പൊ കാരണം നമ്മൾ പറഞ്ഞു ഭഗവാനാണ് നമ്മുടെ പിതാവ്, എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണ്. അപ്പൊ നമ്മൾ ദുഃഖിക്കുമ്പോ നമ്മളെക്കാളും ദുഃഖം ആർക്കാണ്? ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാൻ എന്താ ചെയ്യുന്നത്? നമ്മളെ ഈ തിരിച്ച് ഈ ഭൗതികതയിൽ നിന്ന് നമ്മൾ ക്ലേശിച്ചു കൊണ്ടിരിക്കുന്ന നമ്മളെ തിരിച്ച് ഭഗവാന്റെ ലോകത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ ഒന്നില്ലെങ്കിൽ സ്വയം അവതരിക്കും, അല്ലെങ്കിൽ ഭഗവാൻ പ്രതിനിധികളെ അയക്കും. കാരണം ഭഗവാന് പ്രയാസാണ്, നമ്മൾ ദുഃഖിക്കുന്നത് കാണുമ്പോൾ ഭഗവാന് പ്രയാസാണ്. കാരണം ഭഗവാൻ ആരാണ്? നമ്മുടെ പിതാവാണ്. നമ്മൾ മക്കൾ വിഷമിക്കുമ്പോ അച്ഛനും അമ്മയ്ക്കും ദുഃഖം ഉണ്ടാകുന്ന പോലെ തന്നെ ഭഗവാനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞു നമ്മൾ ഭഗവാന് സേവനം ചെയ്യണം, നമുക്ക് ഭഗവാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും അതൊക്കെ ചെയ്യണം. അതിന്റെ ഒന്നും ഒരു ആവശ്യം ആർക്കില്ല? ഭഗവാനില്ല. പക്ഷെ എന്തിനാണ് അതൊക്കെ ചെയ്യിക്കുന്നത്? നമുക്ക് മനസ്സിലാക്കിയിട്ട് നമ്മളെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, നമ്മുടെ ശാശ്വതമായിട്ടുള്ള ആ ലോകത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? അതനുസരിച്ച് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഭൗതിക ലോകത്തിലെ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ ക്ലേശങ്ങൾ അനുഭവിക്കുമ്പോ, നമ്മൾ ഭൗതിക ലോകത്ത് അനുഭവിക്കുന്ന ക്ലേശങ്ങൾ എന്തൊക്കെയാണ്? ജന്മമൃത്യു അല്ലെ? അപ്പൊ ഇതൊക്കെ അനുഭവിക്കുമ്പോ നമ്മളെക്കാളും കൂടുതൽ പ്രയാസപ്പെടുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ് പ്രയാസപ്പെടുന്നത്.
ആത്മീയ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിന് ഏറ്റവും നല്ല അവസരമാണ് മനുഷ്യജന്മം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജന്മമാണ് എന്ത്? മനുഷ്യജന്മം എന്ന് പറയുന്നത്. ഈ അവസരം പ്രയോജനപ്പെടുത്താത്ത ഒരു മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കാം. കാരണം നമുക്കറിയാം 84 ലക്ഷം ജീവവർഗങ്ങളുണ്ട്. അതില് ലാസ്റ്റത്തെ ജന്മമാണ് നമ്മൾ പറയുന്നത് എന്ത്? മനുഷ്യജന്മം എന്ന് പറയുന്നത് അല്ലെ. ഇപ്പൊ നമ്മളൊരു മൃഗമായിട്ട് ജന്മം എടുത്താലോ ഒരു വൃക്ഷമായിട്ടോ സസ്യമായിട്ടോ ഒക്കെ ജന്മം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭഗവത് സേവനം ചെയ്യാനോ ഭഗവാന്റെ നാമം ജപിക്കാനോ ഒന്നും നമുക്ക് സാധിക്കില്ല. ഇതൊക്കെ നമുക്ക് ഏത് ജന്മത്തിലേ സാധിക്കുള്ളൂ? മനുഷ്യജന്മത്തിൽ മാത്രമേ സാധിക്കുള്ളൂ. കാരണം ഒരു മനുഷ്യനെ കൊണ്ടാണ് മനുഷ്യൻ ആ ഒരു ജീവാത്മാവിന് പൂർണ്ണത നേടിക്കൊടുക്കാനായിട്ട് എന്തുകൊണ്ടാണ് സാധിക്കുന്നത്? നമ്മളുടെ ഈ മനുഷ്യ ശരീരത്തിൽ ഇരുന്നാൽ മാത്രമേ സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ ഈ ഒരു മനുഷ്യ ശരീരം കിട്ടിക്കഴിഞ്ഞാൽ എത്രത്തോളം നമുക്ക് ഭഗവത് സേവനം ചെയ്യാൻ സാധിക്കുമോ അത്രയും വേഗം നമുക്ക് എന്ത് ചെയ്യാം? ആ ജീവാത്മാവിന് അതിന്റെ മൂലസ്വരൂപമായിട്ടുള്ള ഭഗവാനിലേക്ക് എത്തിക്കാനായിട്ട്, അതായത് ആ പരിപൂർണത നേടിക്കൊടുക്കാനായിട്ട് സാധിക്കും ആ ജീവാത്മാവിന്. അല്ലാണ്ട് ഒരു വൃക്ഷത്തിന്റെ ജീവാത്മാവായി ജന്മം എടുത്താലോ വൃക്ഷത്തിലോ അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ മൃഗങ്ങളായിട്ടോ പക്ഷികളായിട്ടോ ഒക്കെ ജന്മം എടുത്തു കഴിഞ്ഞാല് ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെന്ത് കിട്ടില്ല? പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ നാമം ജപിക്കാനോ ഭഗവത് സേവനം ചെയ്യാനോ ഒന്നും സാധിക്കില്ല. ഇതൊക്കെ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കുന്നത് ഏത് ജന്മത്തിലൂടെയാണ്? മനുഷ്യജന്മത്തിലൂടെയാണ് സാധിക്കുന്നത്. എന്നിട്ടും നമ്മൾ ആ അവസരം ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ആ മനുഷ്യനെ നമുക്ക് എന്ത് പറയാം? നരാധമൻ എന്ന് പറയാനായിട്ട് സാധിക്കും. നരന്മാരില് അധമന്മാരാണ് അവര്. കാരണം മനുഷ്യജന്മത്തിന്റെ അത് നമ്മൾ പ്രയോജനപ്പെടുത്താത്ത പക്ഷം നമ്മൾ ആരാണ്? അധമന്മാരാണ്. നമുക്ക് ആ മനുഷ്യജന്മം കൊണ്ട് നമ്മളും മൃഗവും തമ്മിൽ യാതൊരു വ്യത്യാസവും പിന്നെ വരുന്നില്ല. കാരണം മനുഷ്യൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ആരും ചെയ്യുന്നുണ്ട്? ബാക്കി മൃഗങ്ങളും ചെയ്യുന്നുണ്ട് അല്ലെ. അവർക്കും എന്തുണ്ട്? നമ്മളെ പോലെ വീടുണ്ടാക്കി നമ്മള് ഇതേപോലെ നല്ല ഭംഗിയുള്ള ഒരു വീടുണ്ടാക്കി നമ്മൾ നല്ല ഭംഗിയിൽ ഡ്രസ് ചെയ്ത് നമ്മൾ നടക്കുന്നു. അതവര് എങ്ങനെയാണ്? അവരും അവരുടേതായി കൂടുണ്ടാക്കുന്നുണ്ട്. പക്ഷികളായാലും അവർക്ക് അവരുടെ കുടുംബമുണ്ട്, അവർക്ക് മക്കളുണ്ട് അല്ലെ. അവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവരും ഉറങ്ങുന്നുണ്ട്, അവർക്കും മക്കളുണ്ട്, അവർക്ക് വീടുണ്ട്. അല്ലാതെ അവർക്കും ഉണ്ട്, നമുക്കും ഉണ്ട്. നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം എന്ത് മാത്രമേ ഉള്ളൂ? മനുഷ്യനും മൃഗവും തമ്മില് നമുക്ക് എന്തുണ്ട്? വിവേചിച്ചറിയാനുള്ള ഒരു ബുദ്ധി നമുക്ക് ദൈവം തന്നിട്ടുണ്ട്, ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പൊ അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അത് മാത്രമാണ് ആർക്ക് സാധിക്കാത്തത്? ഇതിന് സാധിക്കാത്തത്. അപ്പൊ നമ്മളും അത് ചെയ്യുന്നില്ലെങ്കിൽ നമ്മളും മൃഗവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ബാക്കി എല്ലാ പ്രവൃത്തികളും നമ്മളും ചെയ്യുന്നുണ്ട്, അവരും ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇത്തിരി കൂടി ബോധമുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളൊരു വീട് ഉണ്ടാക്കി, നല്ല ഭംഗിയുള്ള ഒരു വീടുണ്ടാക്കി അതിന്റെ ഉള്ളിൽ കിടന്നുറങ്ങുന്നു. അവരാണെങ്കിൽ എന്ത് ചെയ്യും? ഈ പ്രകൃതിയിൽ തന്നെ കിടന്നുറങ്ങുന്നു അല്ലെ. അത്രയുള്ള വ്യത്യാസം പറയാനായിട്ട് നമുക്ക്. പിന്നെ നമ്മളെ മക്കൾക്ക് നമ്മൾ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നന്നായിട്ട് ചെയ്ത് അത് കൊടുക്കും. അവരെന്ത് ചെയ്യും? ഈ പ്രകൃതിയിൽ എന്താണോ കിട്ടുന്നത് അത് കൊണ്ട് കൊടുക്കുന്നു. അവരങ്ങനെ ചെയ്യുന്നു. അപ്പൊ അത്രേ ഉള്ള വ്യത്യാസം. പക്ഷെ എന്താണ്? രണ്ടുപേരും ചെയ്യുന്നതല്ലാതെ ഒരേ കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ അതിൽ വ്യത്യാസം വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാന്റെ നാമം ചൊല്ലണം, അല്ലെങ്കിൽ ഭഗവാനെ ആരാധിക്കുക എന്നുള്ളതാണ് നമുക്കതിൽ വ്യത്യാസമാക്കിയിട്ട് ചെയ്യാൻ സാധിക്കുന്നത്. അല്ലാത്തവരെ നമുക്ക് നരാധമന്മാരെന്ന് വിളിക്കാം. ഇന്ദ്രിയ സുഖപൂർത്തിക്കായുള്ള ഭൗതിക ജ്ഞാനത്തിന്റെ മുന്നേറ്റമാണ് ജനന മരണ ചക്രത്തിന്റെ മാർഗം. അപ്പൊ ഇന്ദ്രിയ സുഖത്തിനായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ജ്ഞാനം, ഭൗതിക ജ്ഞാനം നേടുന്നതാണ് എന്ത്? ഈ ജനന മരണ ചക്രത്തിലേക്ക് പോകാനായിട്ട് അല്ലെ. നമ്മൾ ഈ ജനന മരണ ചക്രത്തിലേക്ക് കടക്കാന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ്? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കുക. നമ്മൾ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് നമ്മൾ ഈ ജനന മരണ ചക്രത്തിൽ വന്ന് കെടുക്കുന്നത്. ആത്മീയമായി നിൽക്കുന്ന കാലത്തോളം ജീവസത്തയ്ക്ക് ജനന മരണങ്ങളില്ല. അപ്പൊ എത്രത്തോളം നമ്മൾ ആത്മീയമായിട്ട് നിലനിൽക്കുകയാണോ, ആത്മീയമായ കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണോ, ഭഗവാനെ ആരാധിച്ച് ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണോ, അപ്പൊ നമുക്ക് എന്തുണ്ടാവുന്നില്ല? ജനന മരണങ്ങൾ ഉണ്ടാകുന്നില്ല. അതായത് നമ്മൾ ഈ ഭൗതിക ലോകത്തില് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. മനുഷ്യൻ പ്രകൃതി നിയമങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളാതെ മായാശക്തിയുടെ സൗന്ദര്യത്താൽ വശീകരിക്കപ്പെട്ട ദുരിതം വീണ്ടും വീണ്ടും അനുഭവിക്കുന്നു. ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ അത് നമുക്ക് എല്ലാവർക്കും, ഈ ഭൗതിക പ്രകൃതിയിലുള്ള എല്ലാവർക്കും ബാധകമായിട്ടുള്ളതാണ് ഈ നിയമങ്ങൾ. അതിൽ നിന്നുള്ള പാഠം ഉൾക്കൊള്ളാതെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമുക്ക് ആ മായാശക്തിയുടെ സൗന്ദര്യത്തിൽ നമ്മൾ വശം വിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കാണ്? നമ്മൾ ദുരിതങ്ങൾ അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. കാരണം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മം എടുത്തു കഴിഞ്ഞാൽ ആ ഭൗതിക പ്രകൃതി നിയമങ്ങൾ നമുക്ക് എല്ലാവർക്കും ബാധകമാണ്. അപ്പോ സ്വാഭാവികമായിട്ട് നമ്മൾ എന്താണ്? ദുരിതം അനുഭവിക്കേണ്ടതായിട്ട് വരും. കാരണം നമ്മൾ എന്താണ്? ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖാലയമാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. പിന്നെ അതെന്താണ്? അതൊരു കാരാഗൃഹമാണെന്ന് പറഞ്ഞു അല്ലെ.
ഭാഗവതത്തിൽ പറയുന്നത് കാരാഗൃഹാണെന്ന് പറഞ്ഞു, ഭഗവത്ഗീതയിൽ പറഞ്ഞു, ഭഗവാൻ പറഞ്ഞത് ദുഃഖാലയാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയില് ദുഃഖാലയായാലും കാരാഗൃഹായാലും അവിടെ എന്താ ഉണ്ടാവുന്നത്? ദുഃഖമാണ് നമുക്ക് കിട്ടുന്നത്. ആ ദുഃഖം അല്ലെങ്കിൽ ദുരിതം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരാണ് എവിടെ? ഈ ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ. അപ്പൊ അതില് മായാശക്തിയുടെ ആ സൗന്ദര്യത്തിൽ മായയിൽ നമ്മൾ പെട്ടുപോകാണ് ചെയ്യണത്. അതുകൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത് ഇവിടെ. അനിയന്ത്രിതമായ ഇന്ദ്രിയാസ്വാദനം അജ്ഞതയിലേക്കും മരണത്തിലേക്കുള്ള പാതയാണ്. അപ്പൊ നമ്മള് നിയന്ത്രിക്കാൻ സാധിക്കാത്തുള്ള നമ്മളെ ഇന്ദ്രിയാസ്വാദനം, നമ്മൾ ചിന്തിക്കുന്നത് അങ്ങനെയാണല്ലോ. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുത്തത് എന്തിനാണ്? നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മുടെ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി, നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള നമ്മളെ ചിന്ത, കാഴ്ചപ്പാട്. അപ്പൊ അത് നമ്മളെ അജ്ഞതയിലേക്കും മരണത്തിലേക്കുള്ള ഒരു പാതയാണ് എന്ത്? ഈ പറഞ്ഞ ആസ്വാദനം. ആത്മീയ രൂപത്തിൽ ജീവസത്തയ്ക്ക് എല്ലാ ഇന്ദ്രിയങ്ങളും ഉണ്ട്. ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ ആത്മീയേന്ദ്രിയങ്ങളുടെ ഒരു തലക്കീഴായ പ്രതിഫലനമാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ പുരുഷോത്തമ യോഗം അധ്യായത്തിൽ നമ്മളൊരു ആൽവൃക്ഷത്തെ കുറിച്ച് പറയുന്നുണ്ട്. എങ്ങനെയാണ്? ഈ ഭൗതിക ലോകത്തിന്റെ തലകീഴായിട്ടുള്ള രൂപമാണ്, ആത്മീയ ലോകത്തിന്റെ തലകീഴായിട്ടുള്ള രൂപമാണ് എന്ത്? ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. നമ്മൾ അതിലൊരു വൃക്ഷത്തിൽ പറയുന്നത് എങ്ങനെയാണ്? വൃക്ഷത്തിന്റെ സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ നിന്നാണ്? ബ്രഹ്മലോകത്തു നിന്നാണ്. അതായത് ആത്മീയ ലോകങ്ങളിൽ നിന്നാണ് ആ വൃക്ഷം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ നമ്മൾ കാണുന്നത് എന്താണ്? അതിന്റെ വേരൊന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അതിന്റെ എന്താണ് കാണുന്നത്? നമ്മള് ബാക്കിയുള്ള ഭാഗമാണ് നമ്മൾ കാണുന്നത്, നമ്മൾ കണ്ടു അത്. അപ്പോ അതേ തന്നെ ഇവിടെ പറയുന്നത് തലകീഴായിട്ടുള്ള ഒരു പ്രതിഫലനമാണ് എന്ത്? ഈ ആത്മീയ രൂപത്തിന്റെ ജീവസത്തയ്ക്ക് എല്ലാ ഇന്ദ്രിയങ്ങളുണ്ട്. ഭൗതിക ഇന്ദ്രിയ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ആത്മീയ ഇന്ദ്രിയങ്ങളുടെ തലക്കീഴായിട്ടുള്ള പ്രതിഫലനമാണ്. കാരണം നമ്മൾ ഈ ഭൗതിക ലോകത്തിലായാലും ആത്മീയ ലോകത്തിലായാലും നമുക്ക് എന്തുണ്ട്? നമ്മള് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എവിടെയായാലും. പക്ഷെ ആത്മീയ ലോകത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്? ആത്മീയ രൂപത്തില് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും എങ്ങനെയായിരിക്കും? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്, അല്ലെ? നമ്മളെല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഭൗതിക ലോകത്തിലാണെങ്കിലോ നമ്മുടെ സന്തോഷത്തിനും നമ്മുടെ എന്തിനാണ് ആഗ്രഹങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഇന്ദ്രിയങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അപ്പൊ ആത്മീയ ലോകത്തില് ചെയ്യുന്നത് ഭൗതിക ലോകത്തിലും അത് തമ്മിൽ എന്താണ് പറഞ്ഞത്? അത് തലകീഴായിട്ടുള്ളൊരു പ്രതിഫലനമാണ്, അല്ലെങ്കിൽ അത് ഓപ്പോസിറ്റ് ആണ് ഇവിടെ നടക്കുന്നത്, ആത്മീയ ലോകത്തിന്റെയും ഭൗതിക ലോകത്തിന്റെയും. രോഗഗ്രസ്തനായ അവസ്ഥയിൽ ആത്മാവ് ഭൗതിക ആവരണത്തോടു കൂടി ഭൗതിക പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്നു. അപ്പോ ഈ ഭൗതിക ലോകത്തിൽ എന്താ സംഭവിക്കുന്നത്? രോഗം നിറഞ്ഞൊരു അവസ്ഥയിലാണ് ആത്മാവ്. അത് ഭൗതിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം വികലമായ ഇന്ദ്രിയ ആസ്വാദനമാകരുത്. ഭൗതിക വ്യാധിയുടെ സഞ്ചയം എന്നാൽ ജ്ഞാനമില്ലായ്മയാണ്. അപ്പൊ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം ഒരിക്കലും എന്താകാൻ പാടില്ല? ഈ ഇന്ദ്രിയാസ്വാദനമാകാൻ പാടില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മളും മൃഗങ്ങളും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലാത്തൊരവസ്ഥയായിട്ട് മാറും, നരാധമന്മാരായിട്ട് മാറും നമ്മള് ഭൗതിക ലോകത്തിൽ ഏറ്റവും വലിയ വ്യാധി എന്താണ്? ജ്ഞാനമില്ലായ്മയാണ്. നമ്മുടെ ഏറ്റവും വലിയ അസുഖം നമുക്ക് അറിവില്ലായ്മയാണ്, അല്ലെ? അറിവില്ലാത്തത് കൊണ്ടാണ്, അജ്ഞാനം കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. നമുക്ക് ആ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ, ജ്ഞാനം എന്താണ് നമുക്കറിയാം, ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാല് നമുക്ക് എന്തുണ്ടാവുന്നില്ല? പിന്നെ ഭൗതികമായിട്ടുള്ള വ്യാധികൾ നമുക്ക് സംഭവിക്കുന്നില്ല. നമുക്ക് ശരിയായ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്താണ് ചെയ്യുക? ഭഗവത് സേവനം ചെയ്യാന്നുള്ളതായിരിക്കും നമ്മളെ ലക്ഷ്യമാക്കുന്നത്. പക്ഷെ അതില്ലാത്തതാണ് നമ്മുടെ മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പോരായ്മ. രാഷ്ട്രീയക്കാർ ലോകം ഏതു നിമിഷവും നരകത്തിൽ പതിക്കാമെന്ന് വിലപിക്കുന്നു. ഭൗതിക വിജ്ഞാന മുന്നേറ്റത്തിന്റെയും ജീവിതത്തിൽ പരമപ്രധാനമായ ആത്മീയ ജ്ഞാനത്തിന്റെയും അവഗണനയുടെയും ഫലമാണിത്. അപ്പൊ രാഷ്ട്രീയക്കാര് എന്താ ചിന്തിക്കുന്നത്? അവരൊക്കെ ചിന്തിക്കുന്നത് ഏതു നിമിഷവും നരകത്തിൽ പതിക്കാമെന്ന് വിലപിച്ചുകൊണ്ടിരിക്കുന്നവരാണ് രാഷ്ട്രീയ നേതാക്കളൊക്കെ. ഭൗതിക വിജ്ഞാന മുന്നേറ്റത്തിന്റെയും ജീവിതത്തിൽ പരമപ്രധാനമായ ആത്മീയ ജ്ഞാനത്തിന്റെയും അവഗണനയുടെ ഫലമാണ്. ഇതിനൊക്കെ കാരണം എന്താണ്? നമ്മള് അജ്ഞാനം. ഇതിനെല്ലാത്തിനും ബേസിക് കാരണം അജ്ഞാനമാണ്. ആത്മീയമായിട്ടുള്ള ജ്ഞാനത്തിന്റെ അവഗണന. അതായത് നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമില്ലായ്മ, ആ അറിവില്ലാത്തതാണ് നമ്മുടെ ജീവിതത്തിലെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ഈ ശ്രീ ഈശോപനിഷത്ത് മരണത്തിലേക്ക് നയിക്കുന്ന പാത പിന്തുടരുതെന്ന് താക്കീത് ചെയ്യുന്നു. അപ്പൊ ഈശോപനിഷത്ത് എന്താ താക്കീത് ചെയ്യുന്നത്? ഇത്തരത്തില് നമ്മളെ നയിക്കുന്ന പാതയിലേക്ക് നമ്മൾ പോകരുതെന്ന് നമ്മളെ താക്കീത് ചെയ്യാണ്. എന്തിലൂടെ? ഈശോപനിഷത്തിലൂടെ. രാഷ്ട്രീയക്കാർ ലോകം ഏതു നിമിഷവും അതുവഴി
മരണത്തിന്റെ കരാള ഹസ്തങ്ങളിൽ നിന്നും പരിപൂർണമായി സ്വതന്ത്രനാകുന്നതിന് വേണ്ടി നാം ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കണം. അപ്പൊ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്കായി അജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കണം. അജ്ഞാനം ഇല്ലാതാക്കി നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കണം? നമ്മൾ ആ ഒരു ജ്ഞാനം നേടാനായിട്ട്, നമുക്ക് പരിപൂർണമായിട്ടുള്ള ആ ഒരു ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കണമെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മൾ ആധ്യാത്മികമായിട്ടുള്ള ഒരു ജ്ഞാനം, ആ ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ ഉയരാനായിട്ട് ശ്രമിക്കണം. ഇന്നത്തെ ജനങ്ങൾ അർത്ഥവും കാമവും നേടുന്നതിനായി ധർമ്മത്തെ ഉപയോഗിക്കാമെന്ന് കരുതുന്നു. അപ്പൊ പുരുഷാർത്ഥങ്ങള് ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം 4 അല്ലെ. അതില് ജനങ്ങൾ എന്താ ചിന്തിക്കുന്നത്? ഇന്നത്തെ ജനങ്ങള് അർത്ഥവും കാമവും നേടാൻ വേണ്ടിയിട്ട് ധർമ്മത്തെ ഉപയോഗിക്കാമെന്നാണ് അവർ ചിന്തിക്കുന്നത്. കാരണം നമ്മള് ഇത് എന്താ പറയാ, നമ്മൾ അർത്ഥവും കാമവും ഇത് നേടാൻ വേണ്ടിയിട്ട് ധർമ്മത്തെ ഉപയോഗിക്കാനായിട്ട്, ധർമ്മം ഉപയോഗിച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യാമെന്നാണ് ഇന്നത്തെ സമൂഹത്തില് നമ്മൾ കരുതുന്നത്. മരണശേഷം സ്വർഗത്തിൽ ഇന്ദ്രിയ സുഖം നേടുന്നതിന് മതപരമായ ചടങ്ങുകൾ അനുഷ്ഠിക്കുന്നു. പിന്നെന്താ ചെയ്യുന്നത്? നമ്മൾ സ്വർഗത്തിൽ പോകാനായിട്ട്, സ്വർഗപ്രാപ്തി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? അത് എപ്പോഴാ കിട്ടുന്നത്? മരണശേഷം. അത് നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഓരോ പ്രവർത്തികൾ, നമ്മൾ പറഞ്ഞ പോലെ യജ്ഞം, ദാനം, തപസ്സൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സ്വർഗീയ സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. പക്ഷെ ശരിക്കും നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഇതൊക്കെ? ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മള് മരണശേഷം സുഖം നേടുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ചടങ്ങുകളൊക്കെ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അവിദ്യ വളർത്തുവാനായി കഴുതയെ പോലെ പണിയെടുക്കുകയല്ല ജീവിതത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളപ്പോ ഇവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അജ്ഞാനം വളർത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ. കാരണം നമ്മള് ശരിയായ ജ്ഞാനം നമുക്ക് നേടാൻ സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ്? അവിദ്യ വളർത്തുവാനായിട്ട് നമ്മള് കഴുതയെ പോലെ പണിയെടുക്കുക, അതാണ് ചെയ്യണം. അപ്പൊ ജീവിതത്തിന്റെ അർത്ഥം അതല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ശ്രീമദ് ഭാഗവതത്തിൽ നിരപേക്ഷ സത്യത്തെ അന്വേഷിക്കുന്നതിനായി ജീവിതം ഉപദേശിക്കുന്നതിനായിട്ട് നിർദ്ദേശിക്കുന്നു. അപ്പൊ ഭാഗവതത്തിൽ പറയുന്നത് എന്താണ്? നമുക്ക് ആ നിരപേക്ഷ സത്യത്തെ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നതിന്, അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മളെ ജീവിതം ഉപയോഗിക്കേണ്ടതെന്ന് ശ്രീമദ് ഭാഗവതത്തില് നിർദ്ദേശിക്കുന്നുണ്ട്. നിരപേക്ഷ സത്യത്തെ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ പടിപടിയായി സാക്ഷാത്കരിക്കപ്പെടുന്നു. അപ്പൊ ആ നിരപേക്ഷ സത്യത്തെ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് 3 തലത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാം. ഒന്ന് ഫസ്റ്റ് ബ്രഹ്മം, സെക്കൻഡ് സ്റ്റെപ്പ് പരമാത്മാവ്, മൂന്നാമത്തത് ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ ഈ 3 രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സാക്ഷാത്കാരം, നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അത് കുറച്ച് മനസ്സിലാക്കുന്നവര് ബ്രഹ്മത്തിൽ ലയിക്കുന്നു, രണ്ടാമത്തെ കാറ്റഗറിയിലുള്ളവര് പരമാത്മാവിലേക്ക് എത്തും, മൂന്നാമത്തെ കാറ്റഗറി ആകുമ്പോൾ എന്താണ്? ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ 3 തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? ആ നിരപേക്ഷ സത്യത്തെ, പരമസത്യത്തെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. വിദ്യാ സംസ്കാരത്തെ ശ്രീമദ് ഭാഗവതം 1-ാം അധ്യായം 1-ാം സ്കന്ധം 2-ാം അധ്യായം 14-ാം ശ്ലോകത്തിൽ പറയുന്നു. തസ്മാത് ഏകേന മനസാ ഭഗവാൻ സത്വദാംപതിഃ ശ്രോതവ്യ കീർത്തിതവ്യശ്ച ധ്യേയ പൂജ്യശ്ച നിത്യതാം. തസ്മാത് ഏകേന മനസാ ഭഗവാൻ സത്വദാംപതിഃ ശ്രോതവ്യ കീർത്തിതവ്യശ്ച ധ്യേയ പൂജ്യശ്ച നിത്യതാം. എന്താ പറയുന്നത്? അപ്പൊ വിദ്യാ സംസ്കാരത്തെ ശ്രീമദ് ഭാഗവതത്തില് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇവിടെ ഒരുവൻ എന്ന് വെച്ചാൽ, അതിനാൽ ഒരുവൻ ഏകമനസ്കനായി ഭക്തരക്ഷകനായ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുകയും കീർത്തിക്കുകയും സ്മരിക്കുകയും ആരാധിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പൊ ഭഗവാനെ നമ്മൾ എന്ത് ചെയ്യണം എന്നാ പറയുന്നത്? എപ്പോഴും നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കണം, കീർത്തിക്കണം, സ്മരിക്കണം, ആരാധിക്കണം. ഈ 4 കാര്യങ്ങള് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. അത് ഭാഗവതത്തിൽ പറയുന്നതാണ്. അതുകൊണ്ട് തസ്മാത്, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കാരണം ഇത്തരം കാര്യങ്ങൾ നമുക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണല്ലോ. നമ്മളിപ്പോ കണ്ടു, ജനന മരണ ചക്രത്തിൽ നമ്മൾ പെട്ടുപോകും, നമുക്ക് എന്തുണ്ടാവില്ല എന്ന് പറഞ്ഞു, നമുക്കൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല, പരിപൂർണത നേടാൻ സാധിക്കില്ല. കാരണം നമ്മളെ ഇന്ദ്രിയങ്ങള് എന്താണ്? തെറ്റായ രീതിയിൽ നമ്മളെ നയിക്കുകയാണ് ചെയ്യുന്നത് ഭൗതിക ലോകത്ത്. പക്ഷെ നമ്മളുടെ ലക്ഷ്യം എന്തായിരിക്കണം? ഭഗവാന്റെ സേവനമായിരിക്കണം. ഇതൊന്നും നമ്മൾ ചെയ്യാത്ത പക്ഷം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? പരിപൂർണത നേടാൻ സാധിക്കില്ല, നമ്മുടെ ശാശ്വതമായിട്ടുള്ള ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? തസ്മാത്, അതിനാൽ നമ്മൾ എന്ത് ചെയ്യണം? ഏകമനസ്കനായിട്ട് ഭക്തരക്ഷകനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് ശ്രവിക്കണം,
കീർത്തിക്കണം, സ്മരിക്കണം, ആരാധിക്കണം. അപ്പൊ നമ്മള് നാമജപത്തിലൂടെ അതിൽ 3 കാര്യങ്ങൾ നടക്കുന്നുണ്ട് അല്ലെ? ശ്രവണം, കീർത്തനം, സ്മരണം, 3 കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ ആരാധനയും കൂടി നമ്മൾ ചെയ്യുക. അപ്പൊ ഈ 4 കാര്യങ്ങള് നമ്മള് നിത്യവും എങ്കിൽ മാത്രം നമുക്ക് എന്ത് സാധിക്കും? ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ള ഭാഗവതത്തിലെ 1-ാം സ്കന്ധം 2-ാം അധ്യായം 14-ാം ശ്ലോകത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. ക്വസ്റ്റ്യൻസ് എവിടെ കണ്ടോ? വായിക്കാവോ ഇത്? 11-ാം മന്ത്രത്തിൽ എന്താണ് പറയുന്നത്? ഓക്കെ, പറഞ്ഞോളൂ. 11-ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? ജ്ഞാനത്തിന്റെയും അജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവര് മാത്രമാണ് ജനനമരണ ചക്രങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതായത് സ്വീകരിക്കാൻ സാധ്യം. രണ്ടും നമുക്ക് മനസ്സിലാക്കണം അല്ലെ? ജ്ഞാനം എന്താണെന്നും അജ്ഞാനം എന്താണെന്നും നമുക്ക് മനസ്സിലാക്കിയിരിക്കണം. എങ്ങനെയുള്ളവർക്കാണ് ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്തെ ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നത്? ജ്ഞാനത്തെ അജ്ഞാനത്തെ ഒരേ സമയം മനസ്സിലാക്കാൻ കഴിയുന്നതായ വ്യക്തിക്ക് മനസ്സിലാക്കാം. 2-ാമത്തെ കഴിഞ്ഞു. ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയയിൽ എന്തിൽ നിന്ന് പഠിക്കണം? ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ എന്തിൽ നിന്നാണ് നമ്മൾ പഠിക്കേണ്ടത്? വൈദിക ശാസ്ത്രങ്ങളിൽ നിന്ന്, ശാസ്ത്രം, ഉപനിഷത്തുകള്, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം എന്നീ ഗ്രന്ഥങ്ങളിൽ നിന്നും പഠിക്കണം. എന്ത് നമ്മൾ പഠിക്കേണ്ടത്? ഉപനിഷത്ത്, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രങ്ങളിൽ നിന്നും നമ്മൾ അത് പഠിക്കേണ്ടത് അത്യാവശ്യമാണ് അല്ലെ? അപ്പൊ ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ നമ്മൾ എന്തിൽ നിന്നാണ് പഠിക്കേണ്ടത്? നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഉപനിഷത്ത്, വേദാന്ത സൂത്രം, ഭഗവത്ഗീത തുടങ്ങിയ ഗ്രന്ഥങ്ങൾ അപ്പൊ നമ്മൾ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ജീവാത്മാവ് സന്തുഷ്ടനാകുന്നത് എപ്പോഴാണ്? ആത്മീയതയിലേക്ക് എത്തുമ്പോൾ ജീവാത്മാവ് ആത്മീയ ദേഹത്തിലെത്തിയാൽ സന്തുഷ്ടനാകാൻ കഴിയുള്ളൂ. ഭൗതികത്തിൽ നിന്ന് നമ്മൾ എവിടേക്ക് എത്തണം? ആത്മീയതയിലേക്ക് എത്തുമ്പോഴാണ് ജീവാത്മാവിന് സന്തുഷ്ടനാകാനായിട്ട് സാധിക്കുന്നത്. ഈ ഭൗതികതയിൽ നാം നിരന്തരം ക്ലേശിക്കുമ്പോൾ നമ്മളെക്കാൾ കൂടുതൽ ഭഗവാൻ ദുഃഖിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാൻ നമ്മുടെ പിതാവാണ്. പിതാവിന് പുത്രന്റേതായ ദുഃഖങ്ങളില് പിതാവിന് പങ്കുചേരുന്നുണ്ട്. അതായത് നമ്മൾ ഭഗവാന്റെ അംശമാണ്. അത് നമ്മൾ പറഞ്ഞ പോലെ അല്ലെ? നമുക്ക് എന്താണ്? അഹം ബീജ പ്രദാപിത, ബീജം പ്രദാനം ചെയ്തത് ഭഗവാൻ ആയതുകൊണ്ട് തന്നെ ഭഗവാൻ എന്താണ്? നമ്മൾ ക്ലേശിക്കുമ്പോ നമ്മളെക്കാളും കൂടുതൽ ക്ലേശിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ഒരു മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? അവസരങ്ങൾ ഉണ്ടായിട്ടും ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കാത്തതാണ് നരാധമൻ എന്ന് പറയുന്നു. അതുകൊണ്ട് നമ്മൾ എന്ത് വിളിക്കുന്നു? മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്നു. അനിയന്ത്രിതമായ ഇന്ദ്രിയാസ്വാദനം എന്തിലേക്കുള്ള പാതയാണ്? അജ്ഞതയിലേക്കും മരണത്തിലേക്കുമുള്ള പാതയാണ്. അനിയന്ത്രിതമായ ഇന്ദ്രിയാസ്വാദനം അജ്ഞതയിലേക്കും മരണത്തിലേക്കും എന്ത്? അനിയന്ത്രിതമായിട്ടുള്ള ഇന്ദ്രിയാസ്വാദനം. ശ്രീ ഈശോപനിഷത്ത് താക്കീത് ചെയ്യുന്നത് എന്താണ്? നമുക്ക് മരണത്തിലേക്ക് പാത നയിക്കുന്നത് പാതയിൽ തുടരുന്നതെന്ന് താക്കീത് ചെയ്യുന്നു. മരണത്തിലേക്ക് നയിക്കുന്ന പാത പിന്തുടരുതെന്നാണ് ഈശോപനിഷത്ത് താക്കീത് ചെയ്യുന്നത്. പാത നമ്മൾ പിന്തുടരാൻ പാടില്ല എന്നുള്ളതാണ് ഈശോപനിഷത്ത് നമുക്ക് താക്കീത് നൽകുന്നത്. ഒരു ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? മരണത്തിന്റെ പിടിയിൽ നിന്നും പരിപൂർണമായി സ്വതന്ത്രനാകുന്നതിന് ആധ്യാത്മിക ജ്ഞാനം നമ്മൾ നേടിയെടുക്കണം. അതെ, എന്താണ്? മരണത്തിന്റെ ആ പിടിയിൽ നിന്ന്, കരളഹസ്തങ്ങളിൽ നിന്ന് നമുക്ക് പരിപൂർണമായിട്ട് സ്വതന്ത്രനാകണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ആധ്യാത്മിക ജ്ഞാനം, നമ്മൾ ആ സംസ്കാരം നമ്മൾ വികസിപ്പിച്ചെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരം.
ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മസാക്ഷാത്കാരം. നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കുന്നത് എങ്ങനെയാണ് സാക്ഷാത്കരിക്കുക? 3 ഭാവത്തിൽ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. ഭഗവാനായിട്ടും നമുക്ക് നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. വിദ്യാസംസ്കാരത്തെ ശ്രീമദ് ഭാഗവതം സംഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാനെ കുറിച്ച് ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക, ആരാധിക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ 4 കാര്യങ്ങളിലൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്ന് എന്താണ്? ഭഗവാനെ കുറിച്ച് സ്മരിക്കണം, പിന്നെ കീർത്തിക്കണം, പിന്നെ ശ്രവിക്കണം, പിന്നെ ആരാധിക്കണം. 4 കാര്യങ്ങളിലൂടെയാണ് നമുക്ക് വിദ്യാസംസ്കാരത്തെ ഭാഗവതത്തില് പറയുന്നത്. ഭാഗവതം 1-ാമത്തെ സ്കന്ധം